ടേബിൾ വെച്ചേക്കും ആ എഴുതിയിട്ട് എടുത്ത് വെക്കാം. അല്ല ചുറ്റി ടൈം വെച്ചോളാം. ജസ്റ്റ് അതിങ്ങനെ മറക്കും. அப்புறம் நாயா அது என்னோட தொழில் എന്തോ റൗണ്ടായിട്ട് കിട്ടുമല്ലോ. റൗണ്ടായിട്ട് കിട്ടില്ലേ? കുഴപ്പമില്ല. അല്ല അങ്ങനെ നമ്മൾ വെക്കുമ്പോൾ അവനെ ചീത്തയാവാൻ പറ്റും. കുഴപ്പമില്ല കേട്ടോ. പിന്നെ നോക്കാം. റൗണ്ടായിട്ട് ചുറ്റിയതൊക്കെ പിന്നെ പിരാകുന്നില്ലേ? ആ ഓം പിരാകും. സാപ്പ് എനിക്ക് വർത്താനം കൊണ്ട് കേട്ടിട്ടുണ്ടേ വീഡിയോയിലേ പറയണതും കൂടെ കേട്ടിട്ടുണ്ടെന്ന് പറയാം. കുറച്ചൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമ്മൾ പറയുന്നൊക്കെ ലഹരി കേൾക്കും. പറഞ്ഞൊക്കെ ഉണ്ട്. അതിൽ എങ്ങനെ ഉണ്ട്. ഈ കൊല്ലം തന്നെ രണ്ടാമത്തെ വിഷയം. ആ അതിനെ പറഞ്ഞ ഇയാൾ മുടുക്കണം. അത് ആ ഉള്ളിലൊക്കല്ല.
എന്താ വാങ്ങിച്ചാ എന്താ വാങ്ങിച്ചേ ആരും വെച്ചാ ഇത് വന്നു ഷോർട്ടായിട്ട് പോകണത് പെയിൻറ്റിങ് കഴിക്കുക എത്രയാവും 250 വെൻഡിങ് പോയില്ലോ വൈകിയാണല്ലേ പുതിയ അങ്ങനെ വെൻഡിങ് പോയില്ലേ എന്താ മനസ്സിലായില്ല പണി ഇതല്ലേ സെറ്റാവും ഒറ്റടിക്കലെല്ലാം പാടെ നടക്കൂല അതാണ് സെറ്റാക്കാൻ മാസ്റ്റർ ഉണ്ടാവുമെന്ന് പേടിയാണ് മാസ്റ്റർ പിന്നാടി 2 മാസ്റ്ററല്ലേ പ്രയാസാത്ര എന്താ സീറ്റ് വേണം ഇത് കഴിക്കലും കഴിഞ്ഞു എന്താ വിഷയം